ഹലോ, അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹീന്ദ്രയുടെ 1990 മോഡൽ ജീപ്പാണിത്. അപ്പം ഇത് പഴയ ഡോറൊക്കെ ഉള്ള ടൈപ്പ് ഒരു ജീപ്പാണ്. അപ്പം ജീപ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇട്ടു എന്നേ ഉള്ളൂ. ഇതിൻ്റെ റിവ്യൂ ഒന്നും അല്ല, ഇത് പഴയ മോഡലാണ്. ഞങ്ങളിപ്പം ഇടയ്ക്കൊക്കെ വണ്ടി യൂസ് ചെയ്യാറുള്ളൂ. അപ്പം കുറേ ജീപ്പ് ഭ്രാന്തന്മാരെ ഈയിടെ കണ്ടു. അപ്പം നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഇട്ടു എന്നേ ഉള്ളൂ. വണ്ടിയുടെ ടയറെല്ലാം തേഞ്ഞിരിക്കുകയാണ്. അപ്പം വണ്ടിക്ക് ഉടനെ ടെസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ ടെസ്റ്റിംഗ് ആവുന്ന സമയത്ത് വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേക്കാണ്. ടയറെല്ലാം നല്ല തേഞ്ഞ് ബ്ലേഡ് പോണക്കൊക്കെ ആയിട്ടുണ്ട്. പഴയ ഡോറുള്ള ടൈപ്പ് വണ്ടിയാണിത്. വണ്ടിയെല്ലാം പോയിരിക്കുകയാണ്. സ്റ്റിയറിംഗ് ഒക്കെ കണ്ടില്ലേ, എല്ലാം ഇളകി നാശമായിട്ടിരിക്കുകയാണ്. എന്നാലും വണ്ടി ഓടുന്നുണ്ട്, വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പം നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ ഇൻഡിക്കേറ്റർ ആ ഭാഗമൊക്കെ കാണാം. പെട്രോൾ അതിൻ്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ ലൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. ഇൻഡിക്കേറ്ററും ഒക്കെ വർക്കിംഗ് ആണ്, വലിയ കുഴപ്പമില്ല. ഇങ്ങനെ പോകുന്നു, കണ്ടില്ലേ. സ്റ്റാർട്ടിംഗ് കീ ഒക്കെ ഇടുന്ന ഭാഗം കണ്ടില്ലേ, എല്ലാം നാശമായിട്ടിരിക്കുകയാണ്. എങ്കിലും നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി കിട്ടുന്നേ ഉള്ളൂ. നമുക്ക് വണ്ടിയോട് ഭയങ്കര സ്നേഹമാണ്. പിന്നെന്താ പറയുക, കണ്ടില്ലേ, അവിടെ എല്ലാം ഇതായിട്ടുണ്ട്, പോയിരിക്കുകയാണ്. പിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ റെഡിയാവും എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ കുറച്ച് പൈസയാവും, അതുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കാണ്. ഗിയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 3 ഗിയറാണ്, 3+1 ആണ്. 3 ഗിയറും പിന്നെ റിവേഴ്സുമാണ് ഉള്ളത് വണ്ടിക്ക്. പഴയ മോഡൽ വണ്ടിയാണ്, അത്രയും ഇതൊക്കെ ഉള്ളൂ. പിന്നെ ഇത് ഹനുമാൻ ഗിയർ എന്നൊക്കെ പറയുന്ന സംഭവം അറിയത്തില്ല എനിക്ക്, 4x4. അപ്പം കണ്ടില്ല, ഇതെല്ലാം പോയിരിക്കുകയാണ്. വർക്കിംഗ് ഒക്കെ ആണ്, ചിലതൊക്കെ വർക്കിംഗ് ആണ്. സ്റ്റാർട്ടിങ്ങും സ്റ്റോപ്പും ഒക്കെ ഇങ്ങനെ കീ വലിച്ചുള്ള ആ മോഡലാണ് വണ്ടി. ഒരു പഴയ മോഡലാണ്, അതുകൊണ്ട് തന്നെ സീറ്റിംഗ് ഒന്നും വലിയ കുഴപ്പമില്ല. നമുക്ക് യൂസ് ചെയ്യാം. അടുത്ത ടെസ്റ്റിംഗിന് എല്ലാം റെഡിയാക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിൻ്റെ വണ്ടിയുടെ ബാക്ക് വശമാണ്. ഞങ്ങൾ കപ്പ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വണ്ടി യൂസ് ചെയ്യുന്നത്. ഇപ്പം ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കപ്പ ചീനി മരച്ചീനി ഇട്ടിട്ടില്ലേ, അതൊക്കെ കൊണ്ടുവന്ന ഈ വണ്ടിയിലാണ്. അപ്പോൾ അതാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. വണ്ടി ഒന്ന് ടെസ്റ്റിംഗ് ചെയ്തെടുക്കുമ്പോൾ റെഡിയാവും എന്ന് വിശ്വസിക്കുന്നു. പെയിൻ്റൊക്കെ ചെയ്തിറക്കണം വണ്ടി. കണ്ടില്ലേ, ബ്ലേഡ് പോണൊക്കെ ആയി ടയറൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും പറയാനൊന്നും നിൽക്കരുത്. ഹോണൊക്കെ പുതിയ കയറ്റണമെന്ന് ആഗ്രഹമുണ്ട്, ഫോഗ് ലാംപ്സൊക്കെ വെച്ചിട്ട്. കണ്ടില്ലേ, വീതിയുള്ള ടയർ കയറ്റണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതിനെപ്പറ്റി അറിയാവുന്നവർ ജസ്റ്റ് കമൻസൊക്കെ ഇട്ട് അറിയാവുന്നവർ പറഞ്ഞു തരിക. വീതിയുള്ള ടയറൊക്കെ ഇടണമെന്ന്